ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സിബീസ് വ്ലോഗ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു വീഡിയോ, അതായത് രാവിലത്തെ അവളെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെയാണ് നമ്മൾ കൂട്ടിൽ നിന്ന് വെളിയിറക്കാൻ വേണ്ടിയുള്ള ബഹളമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ബഹളം വെച്ച് തളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അവൾ കൂട്ടിൻ്റെ വെളിയിറക്കാം. ഇന്ന് രാവിലെ ഫസ്റ്റ് എത്തതാണ് കൂടിൻ്റെ വെളിയിറക്കാൻ. നമുക്ക് നമ്മൾ രാവിലെ കൂട് തുറക്കാത്തതെന്നാണ് ചോദിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് എന്നെ തുറന്നു വിട്. അല്ലേ പിന്നെ ഓക്കെ, അങ്ങനെ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് നോക്ക്. നമ്മളിനി അവിടെ കൊണ്ട് പുറത്ത് പോയി പോവാം. ഓക്കെ, കട്ട് ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിൽ നമ്മൾ കൂട് ഫ്രണ്ടിൽ വയ്ക്കാതെ വെച്ചാൽ ഫ്രണ്ടിൽ ഇഷ്ടം ഫുള്ള് കിളിയുടെ കൂട്. നമ്മളെ കിളിക്കൂട്ടിൻ്റെ അകത്ത് ആഫ്രിക്കൻ കോക്ടെയിൽ കുഞ്ഞു വിരിഞ്ഞിറങ്ങി. ഒരു 3 കുഞ്ഞിട്ട്, ഒരു ലൂട്ടിനുണ്ട്, സാധാ അല്ലാത്ത 2 കുഞ്ഞുങ്ങളുണ്ട്, ആഫ്രിക്കൻ ലോബേഡ്. ഇത്ര ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി താഴോട്ട് പോവുകയാണ്. പോവാം. രാവിലെ ഇവിടെ എല്ലാം ഇറങ്ങി കളിച്ച് നടന്നിട്ട് ഇനി അടുത്ത് തിരിച്ച് നമ്മൾ വീട്ടിൽ പോവുകയാണ്. അല്ലേ ഇസ? അല്ലേ ഇസ? ഞാനും ഇസയും നമ്മൾ ഒരുമിച്ച് നടക്കുകയാണ്. കുറച്ച് ദൂരം ഇങ്ങനെ ഒരുമിച്ച് നടക്കും. നമ്മൾ നിസ്സേന ഇവിടെ അങ്ങ് തുറന്നു വിടുകയാണ് നമ്മളെ വെളിയിൽ. അതിന് ഇവിടെ അവൾ കുറേ നേരം ഒന്ന് ഓടി കളിച്ചിട്ട് നമ്മൾ തന്നെ തിരിച്ചു പിടിക്കാം. അവൾ തിരിച്ചു വരും. ഓക്കെ ഇസ? എന്താ പോവുകയാണ്. ഓടിച്ചാടി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ വരും. സാ കം ഇവിടെ എന്നെയും വലിച്ചുകൊണ്ട് ഓടണത്. ഇവിടെ ആൻറ്റീൻ്റെ ഇവിടെ നമുക്ക് രാവിലെ ഫുഡുണ്ട് കുറച്ച്, അപ്പം അത് കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഫുഡ് എവിടെയും ചോദിച്ചില്ല നീ? ഫുഡ് താന്ന് അങ്ങനെ ഫുഡ് കാത്തു എത്താണ് നമ്മൾ ഇരിക്കുകയാണ്. ആൻറ്റി വന്ന് ആൻറ്റി ഫുഡ്. ഇവിടെ നമ്മൾ നിശ്ചയ്ക്ക് രാവിലെ കുറച്ച് പ്രോട്ടീൻസ് കൊടുക്കാൻ പോവുകയാണ്, മരുന്ന്. അതുകൊണ്ട് കുഴപ്പമില്ലാതെ കഴിക്കും. അപ്പോൾ മരുന്ന് വെക്കാം. കട്ട് ചെയ്ത് നമ്മൾ ഇസേന കൂട്ടിലാക്കിയിരിക്കുകയാണ് രാവിലെ. അപ്പോൾ ചെറിയൊരു സ്നേഹപ്രകടനം അവൾ പോവല്ലേന്ന്. സെക്കൻഡ് ഗുഡ്. സെക്കൻഡ് ഗുഡ് ഗേൾ. അതാണ് കൊണ്ടിട്ട് ഒരച്ച് സാ
അപ്പോൾ നമ്മൾ ഇസേനെ കൂട്ടിലാക്കിയിരിക്കുകയാണ് രാവിലെ. അപ്പോൾ ചെറിയൊരു സ്നേഹപ്രകടനം നമ്മൾ പോവല്ലേന്ന്. സെക്കൻഡ് ഗുഡ്. ആ സെക്കൻഡ് വെച്ചാൽ ഡൗൺ അങ്ങനത്താണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനാണ് ചാനൽ. ഓക്കെ ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.